Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare Hare Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna Krishna Hare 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 Rama Hare Rama Rama ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുഹമ്മദ് ജ്ഞാനതിമിരാന്തസ്യ നനാഞ്ജനാ ശലാഘയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാത്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണപ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണചൈതന്യ നാംനേ ഗൗരതിശേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഹരിചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീ പ്രഭുപാദ കി ജയ. ഗുരു മഹാരാജ് ജയ. ഗുരു പ്രമാനന്ദേ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം ദ്വിതീയ സ്കന്ധം 4-ാം അധ്യായം ശ്ലോകം 20. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ശ്രീയപ്പതിരത്നപതി പ്രജാപതി ദിയാം പതിർലോകപതിർധരാപതി പതിർഗതി ശാന്തക വൃഷ്ണി സാത്വതാം പ്രസീദതാം മേ ഭഗവാൻ സദാം പതിഃ. ശ്രീയപ്പതിരത്നപതി പ്രജാപതിർദിയാം പതിർലോകപതിർധരാപതി പതിർഗതി ശാന്തക വൃഷ്ണി സാത്വതാം പ്രസീദതാം മേ ഭഗവാൻ സദാം പതിഃ. ശ്രീയപ്പതിരത്നപതി പ്രജാപതിർദിയാം പതിർലോകപതിർധരാപതി പതിർഗതി ശാന്തക വൃഷ്ണി സാത്വതാം പ്രസീദതാം മേ ഭഗവാൻ സദാം പതിഃ. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. സ്ക്രീന് കാണാലോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീയപ്പതിരത്നപതി പ്രജാപതിർ
Pade Prajapati Diyampadir Logapadir Lokapadir Padir Gadishandaga Vrishni Satvadam Gadishandaga Vrishna Sattva Prasidadame Bhagavan Sadam Padihi Prasidadame Bhagavan Sadam Padihi Priya Padiretna Padi Prajapadir Yapadir Napadi Prajapadir Diyampadir Logapadir Darapadi Yampadir Lokapadir Darapadi Padir Gadishandaga Vrishni Satvadam Gadishandaga Vrishna Sattva Prasidadame Bhagavan Sadam Padihi Bhagavan Sadam Padihi Hare Krishna Prabhuji Hare Krishna. ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. അംബുജ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീയപതിര്യജ്ഞപതി പ്രജാപതിർ ധിയാം പതിർലോകപതിർധരാപതി പതിർഗതിശ്ചാന്ദഃ വൃഷ്ണിസാത്വതാം പ്രസീദതാം മേ ഭഗവാൻ സതാം പതിഹി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിജയനാണ് മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീയപതിർ യജ്ഞപതിഹി പ്രജാപതിർ ധിയാം പതിർ ലോകപതിർ ധരാപതി പതിർഗതിശ്ചാന്ദക വൃഷ്ണി സാത്വതാം പ്രസീദതാം മേ ഭഗവാൻ സദാം പതിഹി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രാമലത മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രിയപതിരജ്ഞപതി പ്രജാപതിർ ധിയാം പതിർലോകപതിർധരാപതി പതിർഗതിച്ഛാന്തക വൃഷ്ണി സാത്വതാം പ്രസീദതാം മേ ഭഗവാൻ സതാം പതിഹി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഭാരതി അമ്മ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കിട്ടുന്നില്ല. ധിയപതിരജ്ഞപതി പ്രജാപതിർ ധിയാം പതിർ ലോകപതിർ ധരാപതി പതിർഗതിശ്ചാന്തക വൃഷ്ണിസാത്വതാം പ്രസീദതാം മേ ഭഗവാൻ സദാം പതിഹി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രാജി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീയപതിരജ്ഞപതി പ്രജാപതിർധിയാം പതിർലോകപതിർധരാപതി പതിർഗതിച്ഛാന്തക വിഷ്ണു സാത്വതാം പ്രസീദ മാമേ ഭഗവാൻ സദാം പതിഹി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സുവർണപ്രഭ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീയപതിര്യഞ്ജപതി പ്രജാപതിർ ധിയാം പതിർലോകപതിർധരാപതി പതിർഗതിച്ഛാന്തക വൃഷ്ണി സാത്വതാം പ്രസീദതാം മേ ഭഗവാൻ സദാം പതിഹി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രിയപതിര്യജ്ഞപതി പ്രജാപതിർ ധിയാം പതിർലോകപതിർധരാപതി പതിർഗതിശ്ചാന്തക വൃഷ്ണി സാത്വതാം പ്രസീദതാം മേ ഭഗവാൻ സദാം പതിഹി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശ്രീജ വിജയ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രിയപതിരജ്ഞപതി പ്രജാപതിർ ധിയാം പതിർലോകപതിർധരാപതി പതിർഗതിച്ഛാന്തക വൃഷ്ണി സാത്വതാം പ്രസീദതാം മേ ഭഗവാൻ സദാം പതിഹി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശാരദ നായർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ.
രമണി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീയപ്പതിരജ്ഞപതി പ്രജാപതിർ ദിയാം പതിർലോകപതിർധരാപതി പതിർഗതിശ്ചാന്തക വൃഷ്ണി സാത്വതാം പ്രസീദതാം മേ ഭഗവാൻ സദാം പതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാലതി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രിയപരിജ്ഞാപതി പ്രജാപതി ശ്രിയപതിരജ്ഞപതി പ്രജാപതിർധിയാം പതിർലോകപതിർധരാപതി പതിർഗതിശ്ചാന്തക വൃഷ്ണി സാത്വതാം പ്രസീദ മാം മേ ഭഗവാൻ സതാം പതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദ നായർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അൺമ്യൂട്ട് ചെയ്തു. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീയപതിരജ്ഞപതി പ്രജാപതി ദിയാംപതിർലോകപതിർധരാപതി പതിർഗതിജാതക വൃഷ്ണി സാത്വതാം പ്രസീദതാം മേ ഭഗവാൻ സദാം പതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പരസ്യം നല്ല ഭഗവാനെ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ശ്രിയാ പ്രതിരജ്ഞപതി പ്രജാപതിർ ധിയാം പതിർലോകപതിർധരാപതി പതിർഗതിശ്ചാന്തക വൃഷ്ണി സാത്വതാം പ്രസീദതാം മേ ഭഗവാൻ സതാം പതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രിയപതിർയജ്ഞപതി പ്രജാപതിർ ദിയാം പതിർലോകപതിർധരാപതി പതിർഗതിഞ്ചാന്തക വൃഷ്ണി സാത്വതാം പ്രസീദതാം മേ ഭഗവാൻ സതാം പതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശോഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീയപതിരജ്ഞപതി പ്രജാപതി ദിയാം പതിർലോകപതിർധരാപതി പതിർഗതിചാന്തക വൃഷ്ണി സാത്വതാം പ്രസീദതാം മേ ഭഗവാൻ സദാം പതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അനിതകുമാരി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രിയപതിരജ്ഞപതി പ്രജാപതിർ ദിയാം പതിർലോകപതിർധരാപതി പതിർഗതിശ്ചാന്തക വൃഷ്ണി സാത്വതാം പ്രസീദതാം മേ ഭഗവാൻ സദാം പതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഞാൻ ചൊല്ലിയതാ. ഓക്കെ, കൈതാറ്റിക്കൂടെ എന്നായിരിക്കും കേട്ടോ, അത് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത്. വത്സല ഷജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രിയപതിര്യജ്ഞപതി പ്രജാപതിർ ധിയാം പതിർലോകപതിർധരാപതി പതിർഗതിശ്ചാന്തക വൃഷ്ണി സാത്വതാം പ്രസീദതാം മേ ഭഗവാൻ സദാം പതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ജമില മാതാജി ചൊല്ലിക്കോളൂ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രിയപതിർയജ്ഞപതി പ്രജാപതി ദിയാം പതിർലോകപതിർധരാപതി പതിർഗതിശ്ചാന്തക വൃഷ്ണി സാത്വതാം പ്രസീദതാം മേ ഭഗവാൻ സദാം പതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, സതീദേവി അമ്മ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രിയപതിരജ്ഞപതി പ്രജാപതിർ ദിയാം പതിർലോകപതിർധരാപതി പതിർഗതിശ്ചാന്തക വൃഷ്ണി സാത്വതാം പ്രസീദതാം മേ ഭഗവാൻ സദാം പതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ബീന മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീയപതിജ്ഞപതി പ്രജാപതിർ തിയാമ്പതിർലോകപതിർധരാപതി പതിർഗതിച്ഛാന്തക വൃഷ്ണിതാശ്ചാത്വതം പ്രസീദതാം മേ ഭഗവാൻ സദാംപതി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓക്കെ, ഹരേ കൃഷ്ണ. മാതാജി ചൊല്ലുന്നുണ്ടോ? ഇല്ല അല്ലെ? ഹരേ കൃഷ്ണ. ശാരദാജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓ നമോ ഭഗവതേ വാസുദേവായ. ശ്രിയപതിര്യജ്ഞപതി പ്രജാപതിർധിയാമ്പതിർലോകപതിർധരാപതി പതിർഗതിശ്ചാന്തക വൃഷ്ണി സാത്വതാം പ്രസീദതാം മേ ഭഗവാൻ സദാംപതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രാമചന്ദ്ര പ്രഭു ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രിയപതിര്യഞ്ജപതി പ്രജാപതിർ ധിയാമ്പതിർലോകപതിർധരാപതി പതിർഗതിശ്ചാന്തക വൃഷ്ണി സാത്വതാം പ്രസീദതാം മേ ഭഗവാൻ സദാംപതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. പ്രതിഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീയപതിര്യജ്ഞപതി പ്രജാപതി ദിയാംപതിർലോകപതിർധരാപതി പതിർഗതിച്ഛാന്തക വൃഷ്ണി സാത്വതാം പ്രസീദതാം മേ ഭഗവൻ സദാംപതി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. വത്സല ഗോപാല മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രിയപതിര്യജ്ഞപതി പ്രജാപതിർധിയാമ്പതിർലോകപതിർധരാപതി പതിർഗതിച്ഛാന്തക വൃഷ്ണി സാത്വതാം പ്രസീദതാം മേ ഭഗവാൻ സദാംപതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹിന്ദു ഭവാനി അമ്മ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രിയാപതിരജ്ഞപതി പ്രജാപതിർദിയാമ്പതിർലോകപതിർധരാപതി പതിർഗതിച്ഛാന്തക വൃഷ്ണി സാത്വതാം പ്രസീദതാം മേ ഭഗവാൻ സദാംപതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ പൃഥ്വി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രിയപതിരജ്ഞപതി പ്രജാപതി ദിയാപതിർലോകപതിർധരാപതി പതിർഗതിശ്ചാന്തക വൃഷ്ണി സാത്വതാം പ്രസീദതാം മേ ഭഗവാൻ സദാംപതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനീഷ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീയാപതിരജ്ഞപതി പ്രജാപതിർ ദിയാംപതിർലോകപതിർധരാപതി പതിർഗതിച്ഛാന്തക വൃഷ്ണി സാത്വതാം പ്രസീദതാം മേ ഭഗവാൻ സദാംപതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ബീന മാതാജി ചൊല്ലുന്നുണ്ടോ? മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീയപതിര്യജ്ഞപതി പ്രജാപതിർദിയാംപതിർലോകപതിർധരാപതി പതിർഗതിശ്ചാന്തക വൃഷ്ണി സാത്വതാം പ്രസീദതാം മേ ഭഗവാൻ സദാംപതി. ഹരേ കൃഷ്ണ പ്രഭുജി. നേരത്തെ ഞാൻ ഇന്നിരുന്നു, അപ്പോഴേക്കും ഇവിടെ മ്യൂട്ടാക്കിയത്. ആ ശരി. പ്രഭുവിന്റെ പേരെന്തായിരുന്നു? ഇന്ദുചൂടൻ. ഇന്ദുചൂടൻ. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുനിത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീയപതിര്യജ്ഞപതി പ്രജാപതിർ ധിയാംപതിർലോകപതിർധരാപതി പതിർഗതിശ്ചാന്തക വൃഷ്ണി സാത്വതാം പ്രസീദതാം മേ ഭഗവാൻ സദാംപതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. വിജയകുമാരി അമ്മ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ലേ? കേൾക്കാം കേൾക്കാം. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രിയപതിരജ്ഞപതി പ്രജാപതിർ ധിയാംപതിർലോകപതിർധരാപതി പതിർഗതിച്ഛാന്തക വൃഷ്ണി സാത്വതാം
प्रसीदतां मे भगवान् सदां पतिः। हरे कृष्ण प्रभुजी। हरे कृष्ण। Okay. हरे कृष्ण। ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ പ്രഭുജി. ആ മാതാജിയുടെ മൈക്ക് മ്യൂട്ട് ആയിക്കോളൂ. ഇത് നെറ്റ്വർക്ക് പ്രശ്നമുള്ളതുകൊണ്ടാണ്. ഓക്കെ. സുരേന്ദ്രൻ പ്രഭു, ഹരേ കൃഷ്ണ പ്രഭു ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രിയം പതി രജ്ഞപതി പ്രജാപതിർ ദിയാം പതിർലോകപതിർ ഉദരാപതി പതിർഗതി ചാന്തക വൃഷ്ണി സാത്വതാം പ്രസീദതാം മേ ഭഗവാൻ സദാം പതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. ഇതിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാഗത്ത് നോക്കാം. സ്ത്രീയ സർവ ഐശ്വര്യം, പതി യജമാനൻ, യജ്ഞങ്ങളുടെ പതി അനുശാസകൻ, പ്രജാപതി അഖില ജീവസത്തകളുടെയും അധിപൻ, ദിയാം ബുദ്ധിയുടെ പതി അധികാരി, ലോകപതി സർവലോകങ്ങളുടെയും നാഥൻ, ധരാ ഭൂമി, പതി പരം അഥവാ പരമം, പതി നായകൻ, ഗതി ഉദ്ദിഷ്ട, ചാവും അന്തക യദുകുലത്തിലെ രാജാക്കന്മാരിൽ ഒരുവൻ, വൃഷ്ണി യദുകുലത്തിലെ ആദ്യ രാജാവ്, സാത്വതം യദുക്കൾ, പ്രസീദതാം കൃപാലുവായിരിക്കട്ടെ, മേ എന്നിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ, സദാം ഭക്തരുടെ പതിഹി ഭഗവാൻ. നിങ്ങളുടെ മനോഹരമായിട്ടുള്ള ശ്ലോകം അല്ലെ. പതി എന്നുള്ള വേർഡ് കുറെ തവണ ഇതിൽ കൊടുത്തിരിക്കുന്നു. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ചെയ്യും. എല്ലാ ഭക്തന്മാരുടെയും ആരാധ്യദേവനും യദുവംശത്തിലെ വൃഷ്ണിയെയും അന്തകനെയും പോലുള്ള രാജാക്കന്മാരുടെ എല്ലാം കീർത്തിയും സംരക്ഷകനും ഭാഗ്യദേവതമാരുടെ എല്ലാം പതിയും സർവയജ്ഞങ്ങളുടെയും അനുശാസനാകയാൽ അഖില ജീവസത്തകളുടെയും അധിപനും സമസ്ത ജ്ഞാനത്തിന്റെയും നിയന്താവും ആത്മീയവും ഭൗതികമായ സർവ്വലോകങ്ങളുടെയും നാഥനും ഭൂമിയിലെ പരമ അവതാരവും എല്ലാറ്റിലും പരമവുമായ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്നിൽ കൃപയുള്ളവനായിരിക്കട്ടെ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീ ശുകദേവ ഗോസ്വാമി എല്ലാ മിഥ്യാവബോധങ്ങളിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെട്ട പ്രമുഖ ഗതവ്യാളികരിൽ ഒരുവനാകിയാൽ സർവപരിപൂർണതയുടെയും ആകെ തുകയുള്ള പരമദിവ്യത്വ പുരുഷനാണ് ശ്രീകൃഷ്ണ ഭഗവാനാണെന്ന അദ്ദേഹത്തിന്റെ അനുഭവ സിദ്ധാന്ത ജ്ഞാനം അദ്ദേഹം പ്രത്യക്ഷീകരിച്ച ജ്ഞാനം വെളിപ്പെടുത്തുന്നു. ലക്ഷ്മി ദേവിയുടെ അഥവാ ഐശ്വര്യ ദേവതയുടെ കടാക്ഷം ഏവരും ആഗ്രഹിക്കുന്നു. എന്നാൽ എല്ലാ ലക്ഷ്മി ദേവിമാരുടെയും പ്രിയപ്പെട്ട ഭർത്താവ് ശ്രീകൃഷ്ണ ഭഗവാനാണെന്ന കാര്യം ജനങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഭഗവാൻ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ധാമമായ ഗോലോക വൃന്ദാവനത്തിൽ സുരഭി പശുക്കളെ മേയ്ക്കുന്നതിൽ പരിചിതനും ശതസഹസ്ര ഐശ്വര്യ ദേവതമാരാൽ പരിസേവിതനുമാണ്. ഈ ഐശ്വര്യ ദേവതകളെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയിലുള്ള ആനന്ദ ശക്തിയുടെ ഹ്ലാദിനി ശക്തിയുടെ ആവിഷ്കരണങ്ങളാണ്. ഭഗവാൻ ഭൂമിയിൽ അവതരിച്ചപ്പോൾ അതപ്പതിച്ച ലൈംഗിക സുഖത്തിൽ ആനന്ദ ശക്തിയുടെ മായാരൂപത്തിന്റെ പിന്നാലെ പോകുന്ന ബദ്ധാത്മാക്കളെ ആകർഷിക്കാനായി മാത്രം അദ്ദേഹം രാസലീലയിൽ തന്റെ ആനന്ദ ശക്തിയുടെ പ്രവർത്തനങ്ങൾ ഭാഗികമായി പ്രദർശിപ്പിച്ചു. ഭൗതിക ലോകത്തിലെ നിന്ദ്യമായ ലൈംഗിക ജീവിതത്തിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കുന്ന ശ്രീ ശുകദേവ ഗോസ്വാമിയെ പോലുള്ള പരിശുദ്ധ ഭക്തർ ഭഗവാന്റെ ആനന്ദ ശക്തിയുമായി ബന്ധപ്പെട്ട ഈ ഭഗവത് രാസലീലയെക്കുറിച്ച് സംവദിച്ചത് നിശ്ചയമായും ലൈംഗികതയുമായി ബന്ധപ്പെട്ടല്ല, മറിച്ച് ലൈംഗിക ജീവിതത്തിന്റെ പിന്നാലെ പോകുന്ന ലൗകികൾക്ക് അചിന്ത്യമായ അതീന്ദ്രിയ രുചി ആസ്വദിക്കുവാൻ വേണ്ടി മാത്രമാണ്. മായിക ബന്ധനത്താൽ വ്യവസ്ഥീകൃതമായിരിക്കുന്നതിന് മൂലകാരണം ലൗകിക ബന്ധത്തിലെ ലൈംഗിക ജീവിതമാണ്. ലോകത്തിലെ ലൈംഗിക ജീവിതത്തിൽ ശ്രീ ശുകദേവ ഗോസ്വാമി ഒരിക്കലും താല്പര്യമുണ്ടായിരുന്നില്ല. ഭഗവത് ആനന്ദശക്തിയുടെ ആവിഷ്കരണത്തിന് അത്തരം തരംതാണ കാര്യങ്ങളുമായി യാതൊരു ബന്ധവുമില്ല. ഒരു സ്ത്രീയെയും തന്റെ സമീപത്തേക്ക് വരുവാനോ പ്രണമിക്കുവാൻ പോലുമോ അനുവദിക്കാത്ത കർക്കശ സന്യാസിയായിരുന്നു ശ്രീ ചൈതന്യ മഹാപ്രഭു. ജഗന്നാഥ ക്ഷേത്രത്തിൽ ദേവദാസികൾ നടത്തിയിരുന്ന പ്രാർത്ഥനകൾ പോലും അദ്ദേഹം ശ്രവിച്ചിരുന്നില്ല. എന്തെന്നാൽ സ്ത്രീകളാൽ ആലപിക്കപ്പെടുന്ന ഗീതങ്ങൾ ശ്രവിക്കുന്നത് പോലും ഒരു സന്യാസിക്ക് വിലക്കപ്പെട്ടതാകുന്നു. ഒരു സന്യാസി എന്ന കർക്കശമായ പദവിയിലായിരുന്നിട്ട് പോലും
വൃന്ദാവനത്തിലെ ഗോപികമാർ അതിരേകമായി ഇഷ്ടപ്പെടുന്ന ആരാധനാ രീതിയാണ് ഭഗവത് സമർപ്പണത്തിന് അനുയോജ്യമായ പരമോത്കൃഷ്ട പ്രേമയുധ സേവനമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. വൃന്ദാവനത്തിലെ ഗോപികമാരിൽ പ്രധാനിയാണ് ശ്രീമതി രാധാറാണി. ആകയാൽ രാധാറാണി ഭഗവാന്റെ ആഹ്ലാദ ഘടകത്തോടു ചേർന്ന മറ്റു ഘടകവും കൃഷ്ണനിൽ നിന്നും അഭിന്നമാണ്. ജീവിതത്തിൽ ഉന്നതമായ നേട്ടം പ്രാപ്തമാക്കുന്നതിന് വ്യത്യസ്തമായ യജ്ഞാനുഷ്ഠാനങ്ങളെ കുറിച്ചുള്ള അനുശാസനങ്ങൾ വൈദിക ആചാര സംബന്ധമായ ക്രിയാവിധികളിലുണ്ട്. മഹത്തായ യജ്ഞാനുഷ്ഠാനങ്ങളുടെ ഫലമായുള്ള അത്തരം ആശീർവാദങ്ങൾ എന്തൊക്കെയായാലും ഐശ്വര്യദേവതയാൽ നൽകപ്പെട്ടവയാണ്. ഭഗവാൻ ഐശ്വര്യദേവതയുടെ വല്ലഭൻ അഥവാ പതിയാകുന്നു. സർവയജ്ഞങ്ങളുടെയും പതി അദ്ദേഹമാകുന്നു. സർവ്വവിധ യജ്ഞങ്ങളുടെയും പരമ ആസ്വാദകൻ അദ്ദേഹമാണ്. അതിനാൽ യജ്ഞപതി വിഷ്ണു ഭഗവാന്റെ മറ്റൊരു നാമമാകുന്നു. ചെയ്യുന്നതൊക്കെയും യജ്ഞപതിക്ക് വേണ്ടിയായിരിക്കണമെന്നും യജ്ഞാർത്ഥാർ കർമ്മണഃ അല്ലാത്ത പക്ഷം ഒരുവന്റെ കർമ്മങ്ങൾ ഭൗതിക പ്രകൃതിയുടെ നിയമത്താൽ വ്യവസ്ഥീകൃതമാക്കപ്പെടുന്നതിന് കാരണമാകുമെന്നും ഭഗവത്ഗീതയിൽ നിർദ്ദേശിച്ചിരിക്കുന്നു. എല്ലാ മിഥ്യാബോധങ്ങളിൽ നിന്നും മുക്തരാകാത്തവർ താരതമ്യേന എളുതായ ദേവന്മാരെ പ്രീതിപ്പെടുത്തുന്നതിനായി യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നു. എന്നാൽ സർവ്വ യജ്ഞാനുഷ്ഠാനങ്ങളുടെയും പരമ ആസ്വാദകൻ ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്ന് ഭഗവത് ഭക്തർക്ക് ശരിക്കും അറിയാം. ആകയാൽ ഈ കലിയുഗത്തിൽ സവിശേഷമായി നിർദ്ദേശിച്ചിരിക്കുന്ന സങ്കീർത്തന യജ്ഞം, ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം അവർ അനുഷ്ഠിക്കുന്നു. സംവിധാനങ്ങൾ അപര്യാപ്തമാകിയാലും പൗരോഹിത്യം അവിദഗ്ധമാകിയാലും മറ്റു വിധത്തിലുള്ള യജ്ഞനിർവഹണം കലിയുഗത്തിൽ സാധ്യമല്ല. വിശ്വപ്രപഞ്ചത്തിനുള്ളിൽ ബദ്ധാത്മാക്കൾക്ക് പുനർജന്മം നൽകിയ ശേഷം സമൃദ്ധമായൊരു ജീവിതം നയിക്കാനായി യജ്ഞങ്ങൾ അനുഷ്ഠിക്കണമെന്ന് അവരെ ബ്രഹ്മാവ് ഉപദേശിച്ചുവെന്ന് ഭഗവത്ഗീത 3:10-11 നിന്നും നാം മനസ്സിലാക്കി. അത്തരം യജ്ഞാനുഷ്ഠാനങ്ങളിലൂടെ ആത്മാവിനെയും ശരീരത്തെയും ഒരുമിച്ച് സംരക്ഷിക്കുന്നതിൽ ബദ്ധാത്മാക്കൾ ഒരിക്കലും പ്രയാസപ്പെടുകയില്ല. പരമമായി അവർക്ക് അവരുടെ അസ്തിത്വത്തെ പവിത്രീകരിക്കാൻ കഴിയും. ജീവാത്മാവിന്റെ സ്വാഭാവിക അസ്തിത്വമായ ആത്മീയ അസ്തിത്വത്തിലേക്ക് നൈസർഗികമായ അഭിവൃദ്ധി അവർ ആർജിക്കും. ഒരു ബദ്ധാത്മാവ് ഏത് പരിതസ്ഥിതിയിലും യജ്ഞം, ദാനം, തപശ്ചര്യ എന്നിവയുടെ മാർഗം ഒരിക്കലും ഉപേക്ഷിക്കരുത്. അത്തരം എല്ലാ യജ്ഞങ്ങളുടെയും ലക്ഷ്യം യജ്ഞപതിയെ പരമദിവ്യോത്തമ പുരുഷനെ പ്രീതിപ്പെടുത്തുകയാണ്. കഠോപനിഷത്ത് അനുസരിച്ച് ഏക ഭഗവാൻ അസംഖ്യം ജീവസത്തുകളുടെ അധിപനാകുന്നു. ജീവസത്തുകൾ ഭഗവാനാൽ സംരക്ഷിക്കപ്പെടുന്നു. ഏകോ ബഹൂനാം യോ വിദദാതി കാമാൻ. ആകയാൽ ഭഗവാനെ പരമ ഭൂതഭൃത് അഥവാ സർവ്വജീവാത്മാക്കളുടെയും സംരക്ഷകൻ എന്ന് വിശേഷിപ്പിക്കുന്നു. പൂർവകർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ അവരവരുടെ കർമ്മങ്ങൾക്ക് ആനുപാതികമായി ജീവാത്മാക്കൾക്ക് ബുദ്ധി പ്രദാനം ചെയ്തിരിക്കുന്നു. എല്ലാ ജീവാത്മാക്കൾക്കും ഒരേ നിലവാരത്തിലുള്ള ബുദ്ധിയല്ല പ്രദാനം ചെയ്തിരിക്കുന്നു. ഭഗവത്ഗീത 15:15 പ്രഖ്യാപിച്ചിരിക്കുന്നത് പോലെ ബുദ്ധിയുടെ അത്തരം വികസനത്തിന് പിന്നിൽ ഭഗവത് നിയന്ത്രണമുണ്ട്. പരമാത്മാവാകിയാൽ ഭഗവാൻ ഏവരുടെയും ഹൃദയത്തിനുള്ളിൽ വസിക്കുന്നു. ഒരുവന്റെ സ്മരണശക്തിയും ജ്ഞാനശക്തിയും മറവിയും അദ്ദേഹത്തിൽ നിന്ന് മാത്രമാണ് ഉളവാകുന്നത്. മത്ത സ്മൃതി ജ്ഞാനം അബോഹനം ച. ഭഗവത് കൃപയുള്ള വ്യക്തിക്ക് പൂർവകർമ്മങ്ങളെ കുറിച്ച് സ്മരിക്കാൻ കഴിയും. എന്നാൽ മറ്റുള്ളവർക്ക് അതിന് കഴിയില്ല. ഒരേ ശാസനത്തിന് കീഴിൽ ഒരുവൻ ഭഗവത് കൃപയാൽ ബുദ്ധിശാലിയും ഒരുവൻ തിരുമണ്ടനുമാകുന്നു. ആകയാൽ ഭഗവാൻ ദിയാംപതി അഥവാ ബുദ്ധിയുടെ അധിപൻ ആകുന്നു. ഭൗതിക പ്രകൃതിയുടെ പ്രഭുക്കന്മാരാവാൻ ബദ്ധാത്മാക്കൾ പ്രയത്നിക്കുന്നു. ഏവരും തന്റെ കഴിവിന്റെ പരമാവധി ബുദ്ധി ഉപയോഗിച്ച് ഭൗതിക പ്രകൃതിയെ അടക്കി ഭരിക്കാൻ യത്നിക്കുന്നു. ബദ്ധാത്മാക്കളുടെ ബുദ്ധിയുടെ ഈ ദുരുപയോഗത്തെ വ്യാമോഹം അഥവാ മൂഢതാ സാഹസം എന്ന് വിശേഷിപ്പിക്കുന്നു. ഭൗതികമായ മുഷ്ടിബന്ധനത്തിൽ നിന്നും സ്വതന്ത്രമാകുവാൻ ഒരുവൻ മുഴുവൻ ബുദ്ധിയെയും വിനിയോഗിക്കണം. എന്നാൽ ബദ്ധാത്മാവ് വ്യാമോഹം നിമിത്തം തന്റെ മുഴുവൻ ശക്തിയെയും ബുദ്ധിയെയും ഇന്ദ്രിയാസ്വാദനത്തിൽ വ്യാപൃതമാക്കുന്നു. ജീവിതത്തിന്റെ ഈ ലക്ഷ്യം ആർജിക്കുന്നതിന് വേണ്ടി അവൻ മനഃപൂർവ്വം എല്ലാവിധ ദുഷ്പ്രവൃത്തികളും ചെയ്തു. തൽഫലമായി പരിപൂർണ സ്വാതന്ത്ര്യമുള്ള അവ്യവസ്ഥീകൃത ജീവിതം പ്രാപ്തമാക്കുന്നതിന് പകരം മൂഢനായ അഥവാ വ്യാമോഹമുള്ള ബദ്ധാത്മാവ് ഭൗതിക ശരീരങ്ങളിൽ വ്യത്യസ്തങ്ങളായ ബന്ധനങ്ങളിൽ വീണ്ടും വീണ്ടും അകപ്പെടുന്നു. ഭൗതിക ആവിർഭാവത്തിൽ നാം കാണുന്നതൊക്കെയും ഭഗവത് സൃഷ്ടിയാണ്. ആകയാൽ പ്രപഞ്ചത്തിലെ സകലത്തിന്റെയും യഥാർത്ഥ ഉടമസ്ഥൻ അദ്ദേഹമാകുന്നു. ഭഗവത് ശാസനത്തിന് കീഴിലുള്ള ഈ ഭൗതിക സൃഷ്ടിയുടെ ഒരംശത്തെ
ബദ്ധാത്മാവിനെ ആസ്വദിക്കാൻ കഴിയും, എന്നാൽ ആത്മസംതൃപ്തിയോടെ ആസ്വദിക്കാൻ കഴിയില്ലെന്ന് ഈ ശോഭനേഷത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്നു. പ്രപഞ്ചനാഥൻ സമ്മാനിക്കുന്നവനാകുന്നവയാൽ ഒരുവൻ തൃപ്തനാവണം. മറ്റുള്ളവരുടെ ഓഹരിയുള്ള ഭൗതിക വിഭവങ്ങൾ അന്യായമായി പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് വ്യാമോഹത്താൽ മാത്രമാണ്. പ്രപഞ്ചനാഥൻ ബദ്ധാത്മാക്കളുടെ മേലുള്ള അദ്ദേഹത്തിന്റെ അഹേതുകമായ കാരുണ്യത്താൽ അദ്ദേഹവുമായുള്ള ബദ്ധാത്മാക്കളുടെ ശാശ്വത ബന്ധത്തെ പുനഃസ്ഥാപിക്കാൻ സ്വശക്തിയാൽ ആത്മമായാൽ അവരോഹണം ചെയ്ത് അവതരിക്കുന്നു. അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിന് കീഴിൽ ആസ്വാദനത്തിന് അതില്ലെങ്കിൽ പരിധി ഉള്ളതാകിയാൽ ആസ്വാദകരെ നിമിത്തിയായി അവകാശപ്പെടുന്നതിന് പകരം എല്ലാവരും അദ്ദേഹത്തെ ശരണം പ്രാപിക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിക്കുന്നു. അദ്ദേഹം അവതരിക്കുമ്പോൾ ആസ്വദിക്കാനുള്ള തന്റെ കഴിവ് എത്രത്തോളം വിപുലമാണെന്ന് തെളിയിക്കുകയും ഒരേ സമയം 10,000-ഓളം പത്നിമാരെ പരിണയിച്ചുകൊണ്ട് തന്റെ സുഖാസ്വാദന ശക്തി അഥവാ ദൃഷ്ടാന്തമായി പ്രദർശിപ്പിക്കുകയും ചെയ്തു. ഒരു സ്ത്രീയുടെ ഭർത്താവായി തീരുന്നതിൽ പോലും ബദ്ധാത്മാവ് വളരെയധികം അഭിമാനിക്കുന്നു. എന്നാൽ ഭഗവാൻ അവരെ നോക്കി ചിരിക്കുന്നു. യഥാർത്ഥ പതി ആരെന്ന് ബുദ്ധിയുള്ളവനെ അറിയാൻ കഴിയുന്നു. യഥാർത്ഥത്തിൽ ഭഗവത് സൃഷ്ടിയുള്ള സർവ്വ സ്ത്രീജനങ്ങളുടെയും നാഥൻ ഭഗവാനാണ്. എന്നാൽ ഭഗവത് ശാസനത്തിന് കീഴിലുള്ള ഒരു ബദ്ധാത്മാവ് 1-2 സ്ത്രീകളുടെ ഭർത്താവാകുന്നതിൽ അഭിമാനിക്കുന്നു. ഈ ശ്ലോകത്തിൽ പരാമർശിച്ചിരിക്കുന്ന വ്യത്യസ്ത തരത്തിലുള്ള പതിമാരെ പോലെ ഈ എല്ലാ വിശിഷ്ട ഗുണങ്ങളും ശ്രീകൃഷ്ണ ഭഗവാനെ ഉദ്ദേശിച്ചുള്ളവയാണ്. ആകയാലാണ് ശ്രീ ശുകദേവ ഗോസ്വാമി യദുകുലത്തിലെ പതിയെയും ഗതിയെയും കുറിച്ച് വിശേഷമായി സൂചിപ്പിച്ചത്. ഭഗവാൻ ശ്രീകൃഷ്ണനാണ് സർവവും എന്ന് യദുവംശജർക്ക് അറിയാമായിരുന്നു. ഭഗവാൻ ഭൂമിയിലെ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ലീലകൾ അവസാനിപ്പിച്ചു കഴിഞ്ഞ ശേഷം അവരെല്ലാവരും ശ്രീകൃഷ്ണ ഭഗവാനിലേക്ക് മടങ്ങാൻ ഉദ്ദേശിച്ചിരുന്നു. യദുവംശം ഉന്മൂലനം ചെയ്യപ്പെട്ടത് ഭഗവത് ഏച്ഛയിലായിരുന്നു. എന്തെന്നാൽ അതിലെ അംഗങ്ങൾക്ക് ഭഗവാനോടൊപ്പം മടങ്ങിച്ചെല്ലേണ്ടതായിരുന്നു. യദുവംശത്തിന്റെ ഉന്മൂലനം പരമപുരുഷനാൽ ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ട ഭൗതികമായ ഒരു പ്രദർശനമായിരുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഭഗവാനും യദുവംശത്തിലെ അംഗങ്ങളും എല്ലാം ശാശ്വത സഹചരന്മാരാണ്. ആകയാൽ എല്ലാ ഭക്തരുടെയും മാർഗോപദേഷ്ടാവ് അഥവാ വഴികാട്ടിയാണ് ഭഗവാൻ. ആ നിലയ്ക്ക് ശ്രീ ശുകദേവ ഗോസ്വാമി പ്രേമയുക്തമായ വികാര വായ്പോടെ അദ്ദേഹത്തെ യഥോചിതമായി സാദരം പ്രണമിച്ചു. പ്രഭുപാദിക്ക് ചെയ്യും. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മൂകം കരോതി വാചാലം വങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിൻ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ. പ്രഭുപാദിക്ക് ജയ ഗുരു മഹാരാജ്. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ശ്ലോകത്തിലും ശ്രീ ശുകദേവ ഗോസ്വാമി ഭഗവാന് പ്രണാമങ്ങൾ അർപ്പിക്കുകയാണ് അല്ലെ. ഭഗവാൻ എല്ലാറ്റിന്റെയും നേതാവാണ്, എല്ലാറ്റിന്റെയും നാഥനാണ്, ഭാഗ്യദേവതമാരുടെയൊക്കെ പതിയാണ് അല്ലെ എന്ന അർത്ഥത്തിലൊക്കെ പതി എന്ന് ധാരാളം തവണ ഇവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നു. പതി എന്ന് പറഞ്ഞാൽ യജമാനൻ എന്നർത്ഥം. പ്രജാപതി എന്ന് പറഞ്ഞാൽ സകല ജീവസത്തുക്കളുടെയും അധിപൻ. പതിഹി എന്ന് പറയുന്ന അധികാരി. ലോകപതി എന്ന് പറഞ്ഞാൽ സർവ്വലോകങ്ങളുടെയും നാഥൻ. പതിഹി എന്ന് പറയുന്നത് പരം അഥവാ പരമം. പതിഹി എന്ന് പറയുന്നത് നായകൻ. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഇവിടെ പറഞ്ഞിരിക്കുന്നു. പതി എന്ന് പറയുന്നത് സദാം പതി, ഭക്തരുടെ ഭഗവാൻ. ഭഗവാനാണ് എല്ലാവരുടെയും പതി എന്ന് പറയുന്നത്. പ്രഭുപാദയുടെ എല്ലാ സ്ത്രീകളുടെയും പതി എന്ന് പറയുന്നത്. പരമപുരുഷൻ എന്ന് പറയുന്നത് ഭഗവാനാണ്. ഒരേ ഒരു പുരുഷനുള്ളേ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത് ഭഗവാനാണ് അല്ലെ. മറ്റുള്ളതൊക്കെ ആ ഭൗതിക പ്രകൃതിയായിട്ടുള്ള സ്ത്രീലിംഗമായിട്ടാണ് കണക്കാക്കുക. ഭഗവാൻ മാത്രമാണ് പുരുഷൻ എന്ന് പറയുന്നത്. ഇവിടെ പ്രഭുപാദർ ഇവിടെ
വിശദമാക്കുന്നു. ബ്രഹ്മസംഹിതയിൽ പറഞ്ഞിരിക്കുന്നു. ചിന്താമണി പ്രകര സത്മസു കൽപവൃഷാലശാവൃതേഷു സുരവീരവിപാലയൻ ലക്ഷ്മി സഹസ്ര ശതസംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദിപുരുഷം തമഹം വച. ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തെ കുറിച്ച് വർണ്ണിക്കുമ്പോൾ പറയുന്നു, അവിടെ ചിന്താമണി കൊണ്ടുള്ള കൊട്ടാരങ്ങളും അനേകം സുരഭി പശുക്കൾ സദാസമയവും പാലിച്ചിരുത്തുന്ന സുരഭി പശുക്കളെ ഭഗവാൻ അതിനെ പരിപാലിക്കുന്നു. അതുപോലെ തന്നെ പതിനായിരക്കണക്കിന് ലക്ഷ്മിമാർ സദാ സേവനങ്ങൾ ചെയ്യുന്നു. ലക്ഷ്മിമാർ, ഗോപികമാർ ഭഗവാന്റെ നിത്യ സേവനത്തിൽ അവരൊക്കെ ഏർപ്പെട്ടിരിക്കുന്നു. ഇതൊക്കെ ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള ആദിനി ശക്തിയുടെ വിസ്തരണങ്ങളാണ്, ആവിഷ്കാരങ്ങളാണെന്ന് പറയുന്നു. ഇപ്പൊ എല്ലാവരും ലക്ഷ്മി ദേവിയെ ആരാധിക്കും അല്ലെ, ധാരാളം ധനം ലഭിക്കാനായിട്ട്, സമ്പത്ത് ലഭിക്കാനായിട്ട്. നാരായണനെ, ലക്ഷ്മിപതിയായിരിക്കുന്ന നാരായണനെ ആരും ആരാധിക്കുന്നതായിട്ട് അധികം കാണില്ല അല്ലെ. ഇവിടെ ജ്വല്ലറിയിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ, വേറെ ഫൈനാൻസ് കമ്പനിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ലക്ഷ്മി ദേവിയുടെ വലിയൊരു ഫോട്ടോ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ചന്ദനത്തിരിയൊക്കെ കത്തിക്കുന്നുണ്ടാവും അല്ലെ. എന്നാൽ ഭഗവാന്റെ ഫോട്ടോ എവിടെ നിന്നും കാണില്ല അല്ലെ. ലക്ഷ്മി ചഞ്ചലമാണെന്ന് പറയും, എവിടെയും സ്ഥിരമായിട്ട് നിൽക്കില്ല. എവിടെയാണോ നാരായണനുള്ളത് അവിടെ ലക്ഷ്മി ദേവി ഉണ്ടാകുന്നത്. അതിൽ പറയും, നാരായണനില്ലാതെ ലക്ഷ്മി ദേവിയെ മാത്രം ആരാധിക്കുന്നത് അത് രാവണന്റെ പോലുള്ള പ്രവൃത്തിയാണെന്ന് പറയും. രാവണൻ എന്താ ചെയ്തിട്ടുള്ളത്? ശ്രീരാമചന്ദ്രൻ ഭഗവാനിൽ നിന്നും സീതാദേവിയെ, സീതാമാതാവിനെ അപഹരിച്ചു കൊണ്ടുപോവുകയും. അപ്പൊ അതുപോലെ ലക്ഷ്മി ദേവിയെ മാത്രം ആരാധിക്കുന്നത്, നാരായണനെ ആരാധിക്കാതെ ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നത് അങ്ങനെയുള്ള രാവണന്റെ പോലുള്ള പ്രവൃത്തിയാണെന്ന് പറയും. അപ്പൊ എവിടെയാണോ നാരായണനുള്ളത് അവിടെ ലക്ഷ്മി ഉണ്ടാവും അല്ലെ. ഇപ്പൊ നമ്മൾ ഭഗവാനെ ആരാധിക്കുകയാണെങ്കിൽ ലക്ഷ്മി ദേവി ഭഗവാന്റെ കൂടെ തന്നെ ഉണ്ട് അല്ലെ. ശ്രീകൃഷ്ണ ഭഗവാന് സേവനങ്ങൾ ചെയ്യാൻ പതിനായിരക്കണക്കിന് ലക്ഷ്മിമാർ സദാ സേവനത്തിനായിട്ട് തയ്യാറായി നിൽക്കുന്നു എന്ന്, സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന്. ഒരു ലക്ഷ്മി ദേവിയെ മാത്രം ആരാധിച്ച് അവര് നാരായണനെ മറക്കുന്നവരുടെ കാര്യം എന്താണ് പറയുക? ഒരിക്കലും ലക്ഷ്മി ദേവിയെ മാത്രമായിട്ട് ആരാധിക്കരുത്. എവിടെയാണോ നാരായണനുള്ളത് അവിടെ ലക്ഷ്മി ദേവിയും ഉണ്ട് അല്ലെ. നാരായണനെ ആരാധിക്കുകയാണെങ്കിൽ ലക്ഷ്മി ദേവി കൂടെ തന്നെ ഉണ്ടാവും. ഇവിടെ ഒരു സന്യാസി ഒരിക്കലും ഒരു സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടായിരുന്നില്ല. ശ്രീ ചൈതന്യ, നമ്മൾ എന്താ പറയാ, ചൈതന്യ ചരിതാമൃതത്തിൽ പഠിക്കണ്ടായി അല്ലെ. ജഗന്നാഥപുരിയിലുള്ള ലീലകളെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഒരു സ്ത്രീ കാൽ തൊടാനായിട്ട് നോക്കിയപ്പോഴേ അവരെ പിടിച്ചു മാറ്റാനായിട്ട് പറയുന്നുണ്ട്. അതുപോലെ ദേവദാസി കീർത്തനം ചെയ്യുമ്പോൾ അത് കേട്ട് അവിടെ ആകർഷകമായിട്ട് പോകുന്നതിൽ നിന്നും തടയുകയുണ്ടായി ശിഷ്യന്മാരല്ലേ. ഒരു സന്യാസിയുടെ, ഭഗവാന്റെ ലീലയുടെ ഭാഗമായിട്ടാണ് അല്ലെ. ഭഗവാൻ ഒരു സന്യാസിയുടെ വേഷത്തിലായതുകൊണ്ട്, ആ രൂപത്തിലായതുകൊണ്ട് മറ്റുള്ളവർക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ലീല ചെയ്തത്. ഒരു സന്യാസി ഒരിക്കലും സ്ത്രീകളിൽ ആകൃഷ്ടരാവരുത് എന്നുള്ള കാര്യം. എന്നാൽ വൃന്ദാവനത്തിലെ ഗോപികമാരുടെ ആരാധന രീതിയാണ് ഭഗവത് സമർപ്പണത്തിന് അനുയോജ്യമായ പരമോത്കൃഷ്ട പ്രേമേത സേവനം എന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. വൃന്ദാവനത്തിലെ ഗോപികമാരിൽ പ്രധാനിയാണ് ശ്രീമതി രാധാറാണി. ആകയാൽ രാധാറാണി ഭഗവാന്റെ ആഹ്ലാദ ഘടകത്തോട് ചേർന്ന മറുഘടകവും കൃഷ്ണനിൽ നിന്നും അഭിന്നമാണ് അല്ലെ. രാധാറാണിയാണ് ഭഗവാൻ എല്ലാ സേവനങ്ങളും ചെയ്യുന്നത് അല്ലെ. അതുകൊണ്ട് തന്നെ നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോൾ ഹരേ എന്ന് പറയുന്നത് ശ്രീമതി രാധാറാണിയാണ് ഉദ്ദേശിക്കുന്നത്. ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള ശ്രീമതി രാധാറാണി. ഭഗവാന്റെ സേവനത്തിൽ നമ്മളെയും ഉൾപ്പെടുത്താനായിട്ട് രാധാറാണിയോട് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് മന്ത്രം ജപിക്കുമ്പോൾ ഭഗവാന്റെ സേവയില് നമ്മളെയും ഉൾപ്പെടുത്തുവാൻ രാധാറാണിയോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ പഠിച്ചു ഭഗവത്ഗീതയിൽ അല്ലെ, എല്ലാ എല്ലാറ്റിന്റെയും പരമാസ്വാദകൻ ഭഗവാനാണെന്നുള്ള കാര്യം.
സർവയജ്ഞാനുഷ്ഠാനങ്ങളുടെയും പരമാസ്വാദകൻ ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്ന് ഭഗവത് ഭക്തർ ശരിക്കും. ആകയാൽ ഈ കലിയുഗത്തിൽ സവിശേഷമായി നിർദ്ദേശിച്ചിരിക്കുന്ന സങ്കീർത്തന യജ്ഞം അവർ അനുഷ്ഠിക്കുന്നു. സംവിധാനങ്ങൾ അപര്യാപ്തമാകിയാലും പൗരോഹിത്യം അവിദഗ്ധമാകിയാലും മറ്റു വിധത്തിലുള്ള യജ്ഞ നിർവഹണം കലിയുഗത്തിൽ സാധ്യമല്ല. ഇപ്പൊ നേരത്തെ പഠിച്ചു അല്ലെ, ഓരോരോ യുഗങ്ങളിൽ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ. സത്യയുഗത്തില് ധ്യാനം, തപസ് ഇതൊക്കെ പറഞ്ഞു അല്ലെ. ത്രേതായുഗത്തില് യജ്ഞങ്ങൾ ചെയ്യുക, ദ്വാപരയുഗത്തില് വലിയ രീതിയിലുള്ള ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിച്ച് വിഗ്രഹ ആരാധന. കലിയുഗത്തിൽ ഇതൊന്നും സാധ്യമല്ല അല്ലെ. അതുകൊണ്ട് എന്താ പറഞ്ഞിട്ടുള്ളത്? കലിയുഗത്തില് ഭഗവാന്റെ തിരുനാമ ജപമാണ് പറഞ്ഞിട്ടുള്ളത് അല്ലെ. സങ്കീർത്തന യജ്ഞം, നാമസങ്കീർത്തനം ചെയ്യാനാണ് കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതല്ലാതെ വേറെ യജ്ഞമില്ല എന്ന് പൂന്താനം തിരുമേനിയും പറഞ്ഞിട്ടുണ്ട് അല്ലെ. കലിയുഗത്തില് ഒരേ ഒരു യജ്ഞം മാത്രമേ ഉള്ളൂ, ഭഗവാന്റെ തിരുനാമ സങ്കീർത്തനം അല്ലെ. എല്ലാ ശാസ്ത്രങ്ങളിലും പറയുന്നു അത്. പ്രായേണ അല്പായുഷ സഭ്യ കലോ അസ്മിൻ യുഗേ ജന മന്ദാസു മന്ദമതയ മന്ദഭാഗ്യ ഉപാഹൃത. കലിയുഗത്തിലെ ജനങ്ങള് അല്പായുസുക്കളാണ്. സത്യയുഗത്തിലുള്ളവർക്ക് ലക്ഷക്കണക്കിന് ആയുസ്സുണ്ടായിരുന്നു അല്ലെ. അതുപോലെ ത്രേതായുഗത്തിൽ 10,000-കണക്കിന് വർഷങ്ങൾ ജീവിച്ചിരുന്നു. ദ്വാപരയുഗത്തിലും 1000-കണക്കിന് വർഷങ്ങൾ ആയുസ്സുണ്ടായിരുന്നു. കലിയുഗത്തിലെ 100 മിനിമം പറയുന്നുണ്ടെങ്കിലും ഇപ്പോഴ് 70, 60, 50 ഇങ്ങനെ കുറഞ്ഞു വരികയാണ് അല്ലെ. കലിയുഗം പുരോഗമിക്കും തോറും ആയുസ് ദൈർഘ്യം, ആയുർദൈർഘ്യം കുറഞ്ഞു വരും. ആളുകളുടെ സൈസൊക്കെ കുറഞ്ഞു വരും. ആളുകളുടെ ബുദ്ധി കുറഞ്ഞു വരും എന്നൊക്കെ പറയും അല്ലെ. അപ്പോ കലിയുഗത്തിൽ അതുകൊണ്ട് തന്നെ അല്പായുസുക്കളാണ്, നിർഭാഗ്യവാന്മാരാണ്, ബുദ്ധി കുറഞ്ഞിട്ടുള്ളവരാണ് എന്നൊക്കെ. അപ്പൊ അതുകൊണ്ട് ഈ കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ള ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് ഭഗവാന്റെ തിരുനാമ സങ്കീർത്തനം, ഭഗവാന്റെ തിരുനാമ ജപമാണ് അല്ലെ. മറ്റുള്ള രീതിയിലുള്ള വലിയ വലിയ യജ്ഞങ്ങൾ അനുഷ്ഠിക്കാനായിട്ടുള്ള അങ്ങനെയുള്ള ദ്രവ്യങ്ങളോ അതിന് അനുസരിച്ചുള്ള കഴിവുള്ള വ്യക്തികളോ ഒന്നും ഈ കലിയുഗത്തിൽ കുറവായത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള മറ്റുള്ള തരത്തിലുള്ള യജ്ഞങ്ങളൊക്കെ കലിയുഗത്തില് പ്രയാസമാണ് ചെയ്യുക. എന്നാല് ആർക്കും എവിടെ വെച്ചിട്ടും ചെയ്യാം അല്ലെ. ഭഗവാന്റെ തിരുനാമം തത്രാർപ്പിത നിയമിത സ്മരണ നാം നാമകാരി ബഹുദ നിജ സർവശക്തി തത്രാർപ്പിത നിയമിത സ്മരണ. ഭഗവാന്റെ തിരുനാമത്തിൽ ഭഗവാന്റെ എല്ലാ ശക്തിയും ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. അത് ജപിക്കുന്നതിനായിട്ട് യാതൊരു നിയമനിബന്ധനകളോ കാലമോ ദേശമോ ഒന്നും, എവിടെ ഏത് സ്ഥിതിയിലാണെങ്കിലും ഭഗവാന്റെ തിരുനാമം ജപിക്കും. ഈ ശോഭനിഷത്തിലുള്ള വാക്കുകളും പ്രഭാതയുടെ കൊടുക്കുന്നു. ഈശാവാസ്യമിതം സർവം അല്ലെ, എല്ലാം ഭഗവാന്റേതാണ്. അപ്പോ നമുക്ക് നൽകിയിട്ടുള്ളത് കൊണ്ട് നമ്മൾ തൃപ്തനാവണം. മറ്റുള്ളവരുടേത് വിഭവങ്ങൾ ചൂഷണം ചെയ്യാനായിട്ട്, പിടിച്ചെടുക്കാനായിട്ട് നമ്മൾ ഒരിക്കലും ശ്രമിക്കരുത് എന്ന് പറയും. ഈ ശ്ലോകത്തിൽ പരാമർശിച്ചിരുന്ന വ്യത്യസ്ത രീതിയിലുള്ള പതിമാരെ പോലെ എല്ലാ വിശിഷ്ട ഗുണങ്ങളും ശ്രീകൃഷ്ണ ഭഗവാനെ ഉദ്ദേശിച്ചുള്ളവ. ആകെയാണ് ശ്രീ ശുകദേവ ഗോസ്വാമി യദുകുലത്തിലെ പതിയെയും ഗതിയെയും കുറിച്ച് വിശേഷമായി സൂചിപ്പിച്ചത്. ഇവിടെ പറയുന്നു, മുന്നേ ആർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു അല്ലെ, യദുക്കളൊക്കെ യദുവംശം ഇപ്പോഴുള്ളത് ഭഗവാന്റെ. അപ്പൊ ഇവിടെ പ്രഭുപാദർ പറയുന്നു, ആ ലീലകൾക്ക് ശേഷം അവരൊക്കെ യദുവംശത്തിലെ എല്ലാവരെയും ഭഗവാൻ തിരിച്ചു കൊണ്ടുപോയി എന്ന് പറയും. ഭഗവാൻ ശ്രീകൃഷ്ണനാണ് സർവവും എന്ന് യദുവംശജർക്ക് അറിയാമായിരുന്നു. ഭഗവാൻ ഭൂമിയിലെ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ലീലകൾ അവസാനിപ്പിച്ചു കഴിഞ്ഞ ശേഷം അവരെല്ലാവരും ശ്രീകൃഷ്ണ ഭഗവാനിലേക്ക് മടങ്ങാൻ ഉദ്ദേശിച്ചു. യദുവംശം ഉന്മൂലനം ചെയ്യപ്പെട്ടത് ഭഗവത് ഇച്ഛയിലെ ആയിരുന്നു. എന്തെന്നാൽ അതിലെ അംഗങ്ങൾക്ക് ഭഗവാനോടൊപ്പം മടങ്ങി ചെല്ലേണ്ടതായിരുന്നു. യദുവംശത്തിന്റെ ഉന്മൂലനം പരമപുരുഷനായ ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ട ഒരു ഭൗതിക ഒരു പ്രദർശനമായിരുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഭഗവാനും യദുവംശത്തിലെ അംഗങ്ങളും എല്ലാം ശാശ്വത സഹചരന്മാരാണ്. ആകയാൽ എല്ലാ ഭക്തരുടെയും മാർഗോപദേഷ്ടാവ് അഥവാ വഴികാട്ടിയാണ് ഭഗവാൻ. ആ നിലയ്ക്ക് ശ്രീ ശിവദേവ ഗോസ്വാമി പ്രേമയുക്തമായ വികാരവായ്പോടെ അദ്ദേഹത്തെ യഥോചിതമായി സാദരം പ്രണമിച്ചു. അപ്പോൾ ഭഗവാന്റെ കൂടെ ലീലകൾ ചെയ്യാൻ വന്നിട്ടുള്ളവരൊക്കെ ഇവിടെ
എന്താ പറയുക ഇത് വംശത്തിൽ വന്ന് പിറന്നിട്ടുള്ളവരൊക്കെ ദേവന്മാരും ഉപദേവതമാരും മറ്റുള്ളവരൊക്കെ ആയിരുന്നു. ഇലകൾ കഴിഞ്ഞതിന് ശേഷം തിരിച്ചു ഭഗവാൻ കൊണ്ടുപോവുകയുണ്ടായി. ഇത്രയുമാണ് ഇതിലെ കാര്യങ്ങൾ. നമുക്ക് ഇത് വേറൊരു വിശേഷ ദിവസം കൂടിയാണ്. ഇസ്കോണിൽ നമ്മളൊക്കെ രഥയാത്ര കണ്ടിട്ടുണ്ടാവും അല്ലെ? ആ രഥയാത്ര തുടങ്ങിയിട്ടുള്ള ആദ്യമായിട്ട് നിർമ്മിച്ചിട്ടുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായിട്ടുള്ള ശ്രീ ജയാനന്ദ പ്രഭുവിന്റെ അദ്ദേഹത്തിന്റെ തിരോഭാവ ദിനമാണിന്ന്. ശ്രീല പ്രഭുപാദർക്ക് വളരെ ഇഷ്ടപ്പെട്ട ശിഷ്യനാണ്. വൈഷ്ണവ കലണ്ടറിൽ നോക്കിക്കഴിഞ്ഞാൽ വേറെ ഏതു പ്രഭുപാദരുടെ ശിഷ്യന്മാരുടെയും തിരോഭാവ ദിനം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കില്ല. എന്നാൽ വൈഷ്ണവ കലണ്ടറിൽ മെയ് 3 എടുത്തു നോക്കിയാൽ നമുക്ക് കാണാം ശ്രീ ജയാനന്ദ പ്രഭുയുടെ സെപ്പറൻസ് ഡേ. പ്രഭുപാദർ ഇവിടെ ഉള്ള കാലത്ത് തന്നെ പ്രഭുപാദരുടെ സാന്നിധ്യത്തിൽ തന്നെ തിരിച്ച് ഭഗവത് ധാമത്തിലേക്ക് പോയിട്ടുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് ജയാനന്ദ പ്രഭു. അദ്ദേഹത്തെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളുള്ള ഒരു 5 മിനിറ്റ് നമുക്ക് നോക്കാം. അപ്പൊ അദ്ദേഹം നൽകിയിട്ടുള്ള സംഭാവനയാണ് നെക്ടർ ഓഫ് ഡിവോഷൻ, നമ്മുടെ ഭക്തി രസാമൃത സിന്ധു മലയാളത്തിൽ. അദ്ദേഹം നൽകിയിട്ടുള്ള ആ പൈസ വെച്ചിട്ട് പ്രിന്റ് ചെയ്തിട്ടുള്ളതാണ്. എങ്ങനെ ആ പൈസ കൊടുത്തു എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അദ്ദേഹത്തിന്റെ പേര് ജിം കോർ എന്നായിരുന്നു. സാൻ ഫ്രാൻസിസ്കോയില് ശ്രീല പ്രഭുപാദരി ടെമ്പിൾ ഉദ്ഘാടനത്തിന് വരുന്ന കാര്യം മാധ്യമങ്ങളിലും മറ്റുള്ള ചാനലുകളിലൊക്കെ ന്യൂസ് പേപ്പറിൽ ചാനലുകളിലൊക്കെ വരികയുണ്ടായി ഈ ന്യൂസ് അദ്ദേഹം കാണുകയുണ്ടായി. ജിം കോർ എന്ന് പറയുന്ന അദ്ദേഹം മെക്കാനിക്കൽ എഞ്ചിനീയർ ആയിരുന്നു. അദ്ദേഹം അങ്ങനെ പ്രഭുപാദരെ കാണാനായിട്ട് പോവുകയുണ്ടായി. സാൻ ഫ്രാൻസിസ്കോയിലെ ആദ്യത്തെ ടെമ്പിൾ, ഹരകൃഷ്ണ ടെമ്പിൾ ഉദ്ഘാടനത്തിന് പോവുകയുണ്ടായി. അപ്പൊ അവിടെ പോയപ്പോൾ ധാരാളം ഹിപ്പികളാണ് ഉണ്ടായിരുന്നത്. മുടിയും താടിയൊക്കെ നീട്ടി വളർത്തി കുളിക്കാതെ പോലും. എന്നാൽ ജിം കോർ എന്ന് പറയുന്ന വ്യക്തി ക്ലീൻ ഷേവ് ഒക്കെ ചെയ്ത് മുടിയൊക്കെ ഷോർട്ടാക്കി നല്ല വൃത്തിയോടെ ആയിരുന്നു ഉണ്ടായിരുന്നു. പ്രഭുപാദരെ അദ്ദേഹം കണ്ടപ്പോൾ അദ്ദേഹം മനസ്സുകൊണ്ട് തീരുമാനിച്ചു, ഇതാണ് ഞാൻ അന്വേഷിക്കുന്ന ഗുരു. ഇപ്പൊ പേപ്പറിലൊക്കെ ഒരു ഇന്ത്യൻ സ്വാമി വരുന്നു എന്നുള്ള വാർത്തയുണ്ടായിരുന്നു. അങ്ങനെ പ്രഭുപാദരും അദ്ദേഹത്തെ ശ്രദ്ധിക്കുകയുണ്ടായി. മറ്റുള്ളവരൊക്കെ എന്താ പറയാ, കുളിക്കൊന്നും ചെയ്യാത്ത മുടിയും താടിയൊക്കെ വളർത്തി ഒരു എന്താ പറയാ അലസമായിട്ട് നിൽക്കുന്നു. എന്നാൽ ഇദ്ദേഹം വളരെ നീറ്റായിട്ട് ക്ലീൻ ആയിട്ട് നിൽക്കുന്നു. അപ്പൊ അങ്ങനെ പ്രഭുപാദരനെ അദ്ദേഹത്തെ കാണുകയുണ്ടായി. പിന്നീട് അദ്ദേഹം മെക്കാനിക്കൽ എഞ്ചിനീയർ ചെയ്തെങ്കിലും അദ്ദേഹം അതൊന്നും ജോലിയൊന്നും ചെയ്തിരുന്നില്ല, പഠിച്ചു എന്നേ ഉണ്ടായിരുന്നു. അപ്പൊ പ്രഭുപാദർ അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ പറഞ്ഞു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ചെയ്തു. പ്രഭുപാദർ പറയുകയുണ്ടായി, എനിക്ക് രഥോത്സവം നടത്തണം. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം അപ്പോൾ കാർ ഡ്രൈവറായിരുന്നു, ടാക്സി കാർ ഓടിച്ചിരുന്നു സാൻ ഫ്രാൻസിസ്കോ. അപ്പോ അദ്ദേഹത്തോട് പറയുകയുണ്ടായി, നിനക്ക് ഒരു എഞ്ചിനീയറിലെ മെക്കാനിക്കൽ എഞ്ചിനീയറിലെ എനിക്കൊരു രഥം നിർമ്മിച്ച് നൽകാനായിട്ട് സാധിക്കില്ലേ, എനിക്ക് ഭഗവാന്റെ രഥോത്സവം നടത്താനായിട്ട് എന്ന് പറയും. അങ്ങനെ അദ്ദേഹം അത് ഏറ്റെടുക്കുകയുണ്ടായി. പ്രഭുപാദരുടെ ആ ആവശ്യം ഏറ്റെടുക്കുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം രഥം നിർമ്മിക്കുകയുണ്ടായി. മരത്തിനെ കൊണ്ട് ആദ്യം രഥം നിർമ്മിക്കുകയുണ്ടായി. പിന്നീട് ആ മരത്തിന്റെ രഥം നല്ല രീതിയിൽ വർക്ക് ചെയ്യാതുകൊണ്ട് പിന്നീട് മാറ്റിയിട്ട് ഇരുമ്പ് കൊണ്ടുള്ള വീലൊക്കെ ആക്കിയിട്ട് രഥമൊക്കെ നിർമ്മിക്കുകയുണ്ടായി.
അപ്പൊ അങ്ങനെ പ്രഭുപാദർക്ക് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഗീതം നിർമ്മിച്ചിട്ടുള്ളത് ശ്രീ ജയാനന്ദ പ്രഭുവാണ്. അതുകൊണ്ട് തന്നെ പ്രഭുപാദര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാ ടെമ്പിളിലും നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു, എവിടെ ജഗന്നാഥ രഥ യാത്ര നടത്തുന്നുവോ അതിലൊക്കെ ആ രഥത്തിലൊക്കെ ജയാനന്ദ പ്രഭുവിന്റെ പിക്ചർ നിർബന്ധമായിട്ടും വെച്ചിരിക്കണം. അപ്പോ അദ്ദേഹം പിന്നീട് പ്രഭുപാദർക്ക് ആദ്യകാലങ്ങളിൽ പ്രഭുപാദർക്ക് വരുമാനമൊന്നും ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം 14-15 മണിക്കൂറൊക്കെ ടാക്സി ഓടിച്ചുകൊണ്ട് ആ കിട്ടുന്ന വരുമാനം പ്രഭുപാദർക്ക് നൽകിയിരുന്നു. ഇസ്കോണിലെ പുസ്തകങ്ങൾ പ്രിന്റ് ചെയ്യാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ അദ്ദേഹം സ്വന്തമായിട്ട് ആ പണമൊന്നും സ്വന്തം ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിച്ചിരുന്നില്ല. ഒരിക്കലേ അദ്ദേഹത്തെ ഒരു ധനികനായിട്ടുള്ള വ്യക്തി ഒരു ഷോപ്പിൽ കൊണ്ടുപോവുകയുണ്ടായി, വസ്ത്രം വാങ്ങിക്കാനായിട്ട്. അദ്ദേഹത്തിന് നല്ലൊരു വസ്ത്രം വാങ്ങിച്ചു കൊടുക്കാൻ. അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങളിലൊക്കെ എന്താ പറയാ, ഷർട്ടൊക്കെ ടീഷർട്ടൊക്കെ കുറെ കുത്തുകളൊക്കെ വീണിട്ട് കൂറയൊക്കെ മുറിച്ച പോലെയുള്ള അങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടായിരുന്നു. അപ്പൊ നല്ലൊരു ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി വിചാരിച്ചിട്ട് അങ്ങനെ ഷോപ്പിലൊക്കെ കൊണ്ടു. എന്നാൽ അദ്ദേഹം പറഞ്ഞു, ഈ പൈസയൊക്കെ ഭഗവാന്റെ സേവനത്തിന് നൽകിക്കൊള്ളു, എനിക്ക് ആയിട്ട് യാതൊന്നും വേണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം നിർബന്ധിക്കുക. എന്നാലേ ഞാൻ പൈസ ഇല്ലാതെ ഇവിടുന്ന് വാങ്ങിക്കാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു ഡ്രസ്സ് എടുത്തിട്ട് ആര് കാണാതെ ഉള്ളിൽ വെക്കുകയുണ്ടായി. എന്നാൽ ടീഷർട്ടിന് നിറയെ കുത്തുകളായതുകൊണ്ട് അവർ കണ്ടുപിടിക്കുകയുണ്ടായി ഉള്ളിൽ വെച്ചിട്ടുള്ള വസ്ത്രം, പുതിയ വസ്ത്രം. അപ്പൊ അങ്ങനെ പോലീസിന് നൽകുകയും പോലീസിന്റെ അടുത്ത് പോയിട്ടും അദ്ദേഹം കരഞ്ഞു പറയുകയും, എൻ്റെ പൈസ ഒന്നും ഇല്ല, എന്റെ പൈസയൊക്കെ ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കുന്നതാ, അതുകൊണ്ട് ആണ് ഞാനിങ്ങനെ ചെയ്തിട്ടില്ല, എനിക്ക് വേറെ വരുമാനമൊന്നുമില്ല, പൈസ ഒന്നുമില്ല. അങ്ങനെ ജഡ്ജിന്റെ അടുത്ത് കൊണ്ടുപോയി ജഡ്ജിയോടും പറയുന്നുണ്ട്. അവസാനം ജഡ്ജ് ഇദ്ദേഹത്തിന്റെ അവസ്ഥയൊക്കെ കണ്ടിട്ട് കരയാൻ തുടങ്ങി. അവസാനം പോലീസുകാരനും കരയാൻ തുടങ്ങി. അവസാനം പോലീസുകാരൻ പറഞ്ഞു, ഞാൻ കൊടുത്തോളാം ഈ പൈസ, ഇദ്ദേഹത്തെ വെറുതെ വിട്ടോളൂ എന്ന് പറയുന്നു. അപ്പോ അത് എന്താണ് പറയുന്നത്, തന്റെ സ്വന്തം ആവശ്യത്തിനായിട്ട് ഒരു പൈസ പോലും അദ്ദേഹം ഉപയോഗിച്ചില്ല, എല്ലാം പ്രഭുപാദരുടെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയുണ്ടായി. അദ്ദേഹം അങ്ങനെ സാൻ ഫ്രാൻസിസ്കോയിലെ ടെമ്പിൾ പ്രസിഡന്റ് ആവുകയുണ്ടായി. ഒരിക്കൽ ഒരു വ്യക്തി എല്ലാ ജോലികളും ചെയ്യുമായിരുന്നു ടെമ്പിൾ പ്രസിഡന്റ് ആയിട്ടും. അദ്ദേഹം അവിടെ തൂത്തുവാരൊക്കെ ചെയ്യായിരുന്നു, അടിച്ചു വാരിയിട്ട് കച്ചറയൊക്കെ എടുത്ത് കളയുകയൊക്കെ ചെയ്യാറ്. അപ്പൊ ഹരേ കൃഷ്ണ കീർത്തനം ചെയ്തുകൊണ്ട് സന്തോഷത്തോടെ സേവയൊക്കെ ചെയ്യായിരുന്നു. അപ്പോ പുറത്തുള്ള ഒരു വ്യക്തി കണ്ടിട്ട് പറയുകയുണ്ടായി, അദ്ദേഹം ചിന്തിക്കുകയുണ്ടായി, ഈ തൂപ്പുകാരനായിട്ടുള്ള വ്യക്തിക്ക് ഇത്ര സന്തോഷമുണ്ടെങ്കിൽ ഇവിടുത്തെ ടെമ്പിൾ പ്രസിഡന്റിന് എത്രമാത്രം സന്തോഷം ഉണ്ടാവും, എനിക്ക് ഈ ടെമ്പിളിൽ ജോയിൻ ചെയ്യാം. അങ്ങനെ ജയാനന്ദ പ്രഭുവിന്റെ അടുക്ക വന്നിട്ട് പറയുകയുണ്ടായി, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ സന്തോഷിക്കാനായിട്ട് സാധിക്കുന്നത്? നിങ്ങൾ ഇവിടെ ചെയ്യുന്നത് കച്ചറയൊക്കെ വാരിച്ചാടുന്നു, ഇങ്ങനെയുള്ള പ്രവൃത്തി ചെയ്യുമ്പോഴും നിങ്ങൾ സന്തോഷിക്കുന്നു. അപ്പോൾ ഈ ടെമ്പിൾ പ്രസിഡന്റിന് എത്രമാത്രം സന്തോഷം ഉണ്ടാവും, എനിക്ക് ഈ ടെമ്പിളിൽ ജോയിൻ ചെയ്യണം എന്ന് പറയും. ഓക്കെ, ജോയിൻ ചെയ്തോളൂ. ആ പ്രസിഡന്റിനെ കാണും. പ്രസിഡന്റിനെ കാണാൻ പോയപ്പോൾ ആരാണ്? ഇദ്ദേഹം തന്നെ, ഈ തൂത്തുവാരിയിട്ടുള്ള ആ വ്യക്തി തന്നെയാണ് പ്രസിഡന്റ്. ഇവിടെ ജോയിൻ ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ എത്രയോ നിസാരമായിട്ടുള്ള, അത്രയും മോശമായിട്ടുള്ള സേവ പോലും ചെയ്യും ടെമ്പിൾ പ്രസിഡന്റ് ആണെന്ന് വിചാരിച്ച് ഒരിക്കലും ആ ഒരു പൊസിഷനിൽ നിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ജയിലിലൊക്കെ പ്രസാദ വിതരണത്തിന് കൊണ്ടുപോകുമായിരുന്നു. ഒരിക്കലേ ഹലുവയും മറ്റുള്ള സ്വീറ്റ്സ് ഒക്കെ ഉണ്ടാക്കിയിട്ട് ജയിലിലേക്ക് കൊണ്ടുപോവുകയാണ്. വേറെ പ്രഭുപാദരുടെ ശിഷ്യനും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ജയിലിൽ അവർക്കൊക്കെ വിതരണം ചെയ്യാനായിട്ട് പ്രസാദമൊക്കെ കൊണ്ടുപോകുന്ന വഴിയിൽ ജയാനന്ദ പ്രഭുവിന് പ്രസാദം വളരെ ഇഷ്ടമായിരുന്നു. അപ്പൊ അങ്ങനെ പ്രസാദം കഴിക്കാനായിട്ട് തുടങ്ങി. കുറച്ചുകൂടി എന്ന് വേറൊരു വ്യക്തി ഉണ്ടായിരുന്നു. പ്രസാദം ഉണ്ടാക്കിയ ഒരു വ്യക്തിയും ജയാനന്ദ പ്രഭുവും പ്രഭുപാദരുടെ ശിഷ്യനായിട്ടുള്ള തമാൽ കൃഷ്ണ ഗോസ്വാമി ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ പോകുന്ന വഴിയിലൊക്കെ അദ്ദേഹം പ്രസാദം വാങ്ങിച്ച് കഴിക്കുകയുണ്ടായി. ജയാനന്ദ പ്രഭു കുറച്ചുകൂടി എന്ന് പറഞ്ഞു. അപ്പൊ ജയിലിൽ എത്തുമ്പോഴേക്ക് വലിയ 2 കണ്ടെയ്നറിലുള്ള പ്രസാദം മുഴുവനായിട്ട് തീർന്നു. അപ്പൊ അവിടെ എത്തി ജയില്, അവിടെ സെക്യൂരിറ്റി ഒക്കെ ചോദിച്ചു, എന്താണ്, ആരെ കൃഷ്ണയാ? ആ ഓക്കെ, നിങ്ങൾ എന്താണ് ചെയ്യാൻ വന്നത്? നമ്മൾ ഇവിടെ പ്രീച്ചിങ് ചെയ്യാനും കീർത്തനം ചെയ്യാനും ഒക്കെയാണ്, പിന്നെ പ്രസാദം ഒക്കെ വിതരണം ചെയ്യാനാണ്. അപ്പൊ പ്രസാദം നോക്കുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. അപ്പൊ ആ സെക്യൂരിറ്റി പറഞ്ഞു, ഇവിടെ പുറത്തുനിന്നുള്ള ഒരു ഭക്ഷണവും അലൗഡ് അല്ല, ഇവിടുന്ന് പുറത്തുനിന്നുള്ള ഒരു ഭക്ഷണവും ഉള്ളിലേക്ക് കടത്താനായിട്ട് വിടില്ല, അതുകൊണ്ട് നിങ്ങൾ ഉള്ളിൽ പോയിക്കൊള്ളൂ, പ്രീച്ച് ചെയ്തോളൂ, കീർത്തനം ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പോ ജയാനന്ദ പ്രഭു കഴിച്ചത് നന്നായെന്ന് തമാൽ കൃഷ്ണ മഹാരാജ് പറയുന്നുണ്ട്. എന്താണ്?
ഇത് ജയിലിലേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല അല്ലെ. അപ്പൊ ആ പ്രസാദം അദ്ദേഹം കഴിക്കും. അദ്ദേഹം രഥയാത്ര നേരത്തെ നടത്തിയതായിട്ട് പറഞ്ഞു അല്ലെ. അപ്പൊ രഥത്തിന് ഇങ്ങനെ ആണി അടിക്കുന്ന അവസരത്തില്, രഥം ഉണ്ടാക്കുന്ന അവസരത്തില് അവിടെ യുവാവായിട്ടുള്ള ഒരു വ്യക്തി പോയിട്ടുണ്ടായിരുന്നു. ഓ അദ്ദേഹത്തോട് പറഞ്ഞു ഈ ആണി ഒന്ന് പിടിച്ചു തരുമെന്ന് പറഞ്ഞു. അദ്ദേഹം എന്നിട്ട് അടിക്കാൻ തുടങ്ങി. ജയാനന്ദ പ്രഭു അടിക്കാൻ തുടങ്ങി. പുതുതായിട്ട് വന്നിട്ടുള്ള വ്യക്തി ആണി പിടിച്ചു കൊടുക്കുന്നു. പിന്നീട് ജയാനന്ദ പ്രഭു ആണി പിടിച്ചു. അദ്ദേഹത്തോട് പറഞ്ഞു നീ അടിച്ചോളൂ എന്നത്. അങ്ങനെ അടിക്കുകയുണ്ട്. പറഞ്ഞു നീ വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള വ്യക്തിയാണല്ലോ, നീ നല്ല ഉത്സാഹിയാണല്ലോ എന്നൊക്കെ പറയുകയുണ്ടായി. ഓ അന്ന് ആ ആണി അടിച്ചിട്ടുള്ള ഭക്തനാണ് നമ്മുടെ ഗുരുമഹാരാജിട്ടുള്ള പരമപൂജ്യ ശ്രീല ജയപ്രതാക സ്വാമി ഗുരുമഹാരാജ്. അദ്ദേഹം ആദ്യമായിട്ട് ചെയ്തിട്ടുള്ള സേവനം ജഗന്നാഥ രഥത്തിന്റെ ആണി പിടിച്ചു കൊടുക്കുകയും ആണി അടിക്കുകയാണ് ചെയ്തിട്ടുണ്ടായ സേവനം ജയാനന്ദ പ്രഭുവിന്റെ നിർദ്ദേശപ്രകാരം. പ്രഭുപാദർക്ക് നൽകിയിരുന്നു. എല്ലാ ദിവസവും 15 മണിക്കൂറും 16 മണിക്കൂർ ടാക്സി ഓടിച്ച് അതിൽ നിന്ന് കിട്ടുന്ന എല്ലാ വരുമാനവും ശ്രീല പ്രഭുപാദർക്ക് നൽകുന്നു. പ്രഭുപാദർ അതുകൊണ്ട് ബുക്സ് ഒക്കെ പ്രിന്റ് ചെയ്യുകയുണ്ടായി. പിന്നീട് ഒരിക്കലും രഥോത്സവം നടക്കുന്ന വേളയിൽ അദ്ദേഹത്തിന് വല്ലാത്ത അസ്വസ്ഥത അനുഭവപ്പെടുകയുണ്ടായി. അദ്ദേഹം ശരീരത്തിൽ മുഴുവൻ ചുവന്ന പാടുകൾ കാണപ്പെട്ടു. ഭക്തന്മാരൊക്കെ വാ പോകാം, ഹോസ്പിറ്റലിൽ പോവാ എന്നൊക്കെ പറഞ്ഞു. എന്നാൽ അദ്ദേഹം പറഞ്ഞു ഇല്ല, രഥോത്സവം കഴിയട്ടെ എന്നിട്ട് പോവാ എന്ന് പറഞ്ഞു. അങ്ങനെ രഥോത്സവമൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹത്തിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പൊ അദ്ദേഹത്തിന് ബ്ലഡ് ക്യാൻസർ ആയിരുന്നു. അപ്പോ ഈ രഥോത്സവം നടത്താനായിട്ട് എല്ലാ വർഷവും ആ പോലീസിന്റെ അനുമതി വേണമായിരുന്നു. സാൻ ഫ്രാൻസിസ്കോ പോലുള്ള പട്ടണത്തിൽ രഥോത്സവത്തിന് അനുമതി നൽകുക വളരെ പ്രയാസമാണ് അല്ലെ. എല്ലാം ട്രാഫിക് ഒക്കെ എല്ലാം ഇതാവും, താറുമാറാവും. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ജയാനന്ദ പ്രഭു, അവിടെ ഒരു പോലീസ് ഓഫീസർ ലേഡി ആയിരുന്നു, അവരുടെ അടുത്ത് പോയിട്ട് അത്രയും താഴ്ന്ന് പറഞ്ഞ് കാല് പിടിക്കുന്ന പോലെ പറഞ്ഞിട്ട് അത്രയും കേണ് പറഞ്ഞിട്ടൊക്കെയാണ് പെർമിഷൻ വാങ്ങിയത്. അങ്ങനെ എല്ലാ വർഷവും അതുപോലെ പെർമിഷൻ വാങ്ങിച്ചിരുന്നു. അവസാനം ശല്യം തീരട്ടെ എന്ന രീതിയിൽ ആ ഓഫീസർ പെർമിഷൻ നൽകുമായിരുന്നു. അപ്പൊ അങ്ങനെ ടാക്സി ഓടിക്കുന്നതൊക്കെ പിന്നീട് കഴിയാതായി. അസുഖം കാരണം അദ്ദേഹത്തിന് കഴിയാത്ത അവസ്ഥയായി. എങ്കിലും അദ്ദേഹം പ്രഭുപാദർക്ക് പണം നൽകിയിരുന്നു. അദ്ദേഹത്തിന് സർക്കാരിൽ നിന്നും ക്യാൻസർ ചികിത്സിക്കാനായിട്ട് പണം ലഭിച്ചിരുന്നു, മരുന്ന് വാങ്ങിക്കാനും ചികിത്സക്കുമായിട്ട്. ആ പണം ശ്രീല പ്രഭുപാദർക്ക് അദ്ദേഹം നൽകിയിരുന്നു. അദ്ദേഹം പറഞ്ഞു എൻ്റെ ഈ ശരീരം എപ്പോ വേണമെങ്കിലും നശിക്കും, എന്നാൽ ധാരാളം ബുക്സ് പ്രഭുപാദർ എഴുതണം, അതൊക്കെ ഭക്തന്മാർ പഠിച്ച് അവരൊക്കെ ഭഗവാന്റെ സേവകന്മാരായി തീരണം എന്ന് പറയും. അപ്പൊ അങ്ങനെ പ്രഭുപാദര് അവസാനത്തെ അദ്ദേഹത്തിന്റെ ആ ചികിത്സക്കായിട്ടുള്ള പണവും പ്രഭുപാദർക്ക് നൽകിയിട്ടുണ്ടായി. ആ പണം ഉപയോഗിച്ച് പ്രഭുപാദര് പ്രിന്റ് ചെയ്തിട്ടുള്ളതാണ് ഈ ഗ്രന്ഥം, നെക്ടർ ഓഫ് ഡിവോഷൻ എന്ന് പറയുന്ന ഗ്രന്ഥം, ഭക്തിരസാമൃത സിന്ധു. ഇതിന്റെ ഇൻട്രൊഡക്ഷനിൽ അവതാരികയിൽ പ്രഭുപാദര് പറയുന്നുണ്ട്, ഇവിടെ അവസാനമായിട്ട് പറയുന്നു, with thanks the contribution made by my beloved disciple Sriman Jayananda Brahmachari, my thanks are due as well to the directors of ISKCON Press, who have taken so much care in publishing this great literature. Hare Krishna. ഇതിൻ്റെ അകത്ത് പറയുന്നു, ജയാനന്ദ ബ്രഹ്മചാരി അദ്ദേഹത്തിന്റെ സംഭാവനകൾക്ക് ഞാൻ നന്ദി പറയുന്നു എന്ന് പറയുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ പണം ഉപയോഗിച്ചിട്ടാണ് ഈ ഗ്രന്ഥം പ്രഭുപാദര് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അന്ന കാലത്ത് പണമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട്
ഭക്തന്മാരിങ്ങനെയുള്ള സേവനങ്ങൾ ചെയ്തിട്ട് നൽകുന്ന കാശ് കൊണ്ടാണ് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുകയും മറ്റുള്ള ടെമ്പിളിലെ ദൈനംദിന കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുപോയിരുന്നത്. അപ്പോ അദ്ദേഹം പറയുകയുണ്ടായി, ജയാനന്ദ പ്രഭു പറയുകയുണ്ടായി, ഞാൻ പോയാലും അദ്ദേഹം മരുന്ന് എപ്പോഴായാലും ഈ ശരീരം ഉപേക്ഷിക്കേണ്ടതാണ് അല്ലെ. അപ്പൊ അതിന്റെ ചികിത്സക്കായുള്ള പണമൊക്കെ പ്രഭുപാദർക്ക് നൽകിയിട്ടുണ്ടായി. പ്രഭുപാദര് ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നതിന്റെ മുന്നേ തന്നെ ജയാനന്ദ പ്രഭു ഇവിടെ വിട്ടു പോവുകയുണ്ടായി. അദ്ദേഹത്തിന് അസുഖമായിരിക്കുന്ന സമയത്തും അദ്ദേഹം ധാരാളം പ്രസാദം കഴിക്കുമായിരുന്നു. പ്രസാദം കഴിക്കുമ്പോൾ ഇത്രയും കൂടുതലായിട്ട് പ്രസാദം കഴിക്കും. അപ്പോൾ അസുഖമല്ലേ, അത്ര കൂടുതൽ കഴിക്കണ്ട എന്നൊക്കെ പറയും. എൻ്റെ ഉള്ളില് ധാരാളം ബാക്ടീരിയകളുണ്ട്, അതിനൊക്കെ പ്രസാദം ലഭിക്കണം. അവരൊക്കെ ഇനി അടുത്ത ജന്മമെങ്കിലും കൃഷ്ണാബോധമുള്ളവരാവട്ടെ, അവർക്കെങ്കിലും ഭക്തന്മാരായി ജനിക്കട്ടെ. അതുകൊണ്ട് ഭഗവാന്റെ പ്രസാദം അവർക്കൊക്കെ കിട്ടണം. എൻ്റെ ശരീരത്തിൽ ധാരാളം അണുക്കളുണ്ട്, അവർക്കൊക്കെ പ്രസാദം ലഭിക്കണം എന്ന് പറഞ്ഞ് ധാരാളം പ്രസാദം കഴിക്കുമായിരുന്നു. നേരത്തെ പറഞ്ഞ കുറെ വർഷങ്ങൾക്ക് ശേഷം മറ്റുള്ള ഭക്തന്മാരൊക്കെ കൂടിയിട്ട് രഥയാത്രയ്ക്ക് വേണ്ടിയിട്ട് പെർമിഷൻ ചോദിക്കാനായിട്ട് അതേ ലേഡിയുടെ അടുത്ത് തന്നെ പോവുകയുണ്ടായി, ആ പോലീസ് ഓഫീസർ. അപ്പൊ അവര് പെർമിഷനൊക്കെ കൊടുത്തു. അവരന്വേഷിക്കുകയുണ്ടായി, നിങ്ങളുടെ കൂട്ടത്തില് ഒരു ജയാനന്ദ ഉണ്ടല്ലോ, എവിടെ അവരെന്ന് ചോദിക്കും. അവര് പറഞ്ഞു, അദ്ദേഹം ഇവിടെ വിട്ടുപോയി, അദ്ദേഹം ശരീരം ഉപേക്ഷിച്ച് പോവുകയുണ്ടായിരുന്നു. അപ്പോഴാ ലേഡി, അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഓഫീസറായിരുന്നു, അവർ കരയുകയുണ്ടായി. അവര് പറഞ്ഞു, ഇത്രയും ജെന്റിൽമാൻ ആയിട്ടുള്ള ഒരു വ്യക്തിയെ ഞാൻ വേറെ കണ്ടിട്ടില്ല എന്ന് പറയുകയും. അതുപോലെ പിന്നീട് ഇസ്കോണിലെ ഭക്തന്മാരെയും അങ്ങനെ ഹോസ്പിറ്റലൊക്കെ പ്രസാദമൊക്കെ വിതരണം ചെയ്യുന്ന ഒരവസരത്തിൽ ഒരു സ്ത്രീ ചോദിക്കുകയുണ്ടായി, നിങ്ങൾ ഇസ്കോൺകാർ, നിങ്ങൾക്ക് ജിം കോറിനെ അറിയോ എന്ന് ചോദിക്കും. അറിയാമെന്ന്. ഞാൻ അദ്ദേഹത്തിന്റെ സഹോദരിയാണെന്ന് പറയുകയാണ്. അദ്ദേഹത്തിന്റെ ജയാനന്ദ പ്രഭുവിന്റെ സഹോദരി. ഇത് അദ്ദേഹത്തിന്റെ അമ്മയെയും കൊണ്ട് അവിടെ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു, അമ്മയ്ക്ക് അസുഖമായിട്ട്. ആ പ്രഭുപാദരുടെ അടുത്ത് ഇത് അറിയിക്കുകയുണ്ടായി. പ്രഭുപാദർ പറഞ്ഞു, അവർക്ക് നമ്മൾ എല്ലാ സേവനങ്ങളും ചെയ്യണം. എന്താണ്, ജയാനന്ദന്റെ അമ്മയാണല്ലേ. എന്താ പറയാ, അവരും വൈഷ്ണവരാണ്, അവരും ഭക്തന്മാര് തന്നെ അല്ലെ. നമ്മൾ പഠിച്ചു, എന്താണ് പ്രഹ്ലാദ് മഹാരാജ് പറയുന്നുണ്ട് അല്ലെ, ഒരാള് ഡിവോട്ടി ആയിരുന്നാൽ തന്നെ അവരുടെ കുടുംബത്തിലെ എല്ലാവർക്കും ഭഗവാന്റെ കാരുണ്യം ലഭിക്കും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പ്രഭുപാദര് അവരുടെ ചികിത്സയുടെയും മറ്റു കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കാനായിട്ട് ശിഷ്യന്മാരെ ഏർപ്പാട് ചെയ്യുകയുണ്ടായി. അപ്പൊ അവസാനമായിട്ട് അദ്ദേഹത്തിന് വയ്യാതെ വീൽ ചെയറിലായിരുന്നപ്പോൾ അദ്ദേഹത്തിനോട് ഭക്തന്മാരൊക്കെ പറഞ്ഞു, ഒരു രഥോത്സവം നടക്കുന്നുണ്ട്, അതിന്റെ രഥം ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ട് വേഗം വരണം നിങ്ങൾ എന്ന് പറയും. അങ്ങനെ അത് കേട്ട ഉടനെ തന്നെ ജയാനന്ദ പ്രഭു പോവാം എന്ന് പറയുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ രഥത്തിന് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആയിരുന്നു അന്ന്. അപ്പൊ രഥത്തിന്റെ രീതിയിലുള്ള വലിയൊരു കേക്കൊക്കെ ഉണ്ടാക്കി. അപ്പൊ ഇങ്ങനെയുള്ള ആഘോഷത്തിനാണെന്ന് പറഞ്ഞാൽ ഒരിക്കലും വരില്ല. അപ്പൊ അതുകൊണ്ട് ഭക്തന്മാര് പറയുകയുണ്ടായി, രഥം കംപ്ലൈന്റ് ആയിട്ടുണ്ട്, പെട്ടെന്ന് വരണം എന്ന് പറഞ്ഞിട്ട് കൂട്ടി പോവുകയും അവിടെ വെച്ചിട്ട് അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കുകയുണ്ടായി. വലിയൊരു രഥത്തിന്റെ രൂപത്തിലുള്ള കേക്കൊക്കെ ഉണ്ടാക്കി. അങ്ങനെ പിന്നീട് കുറച്ച് കാലങ്ങൾക്ക് ശേഷം അദ്ദേഹം ഹോസ്പിറ്റലായിരുന്നപ്പോഴും അവിടെയൊക്കെ പ്രീച്ച് ചെയ്യുകയുണ്ടായി. അവിടെ ബോർഡിൽ എഴുതി വെക്കും, ഇന്ന് ശ്രീമദ് ഭഗവത്ഗീത ക്ലാസ് ഇത്ര മണിക്കെന്ന് പറഞ്ഞിട്ട്, 9 മണിക്ക് ഭഗവത്ഗീത ക്ലാസ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എല്ലാവരും ഡിവോട്ടീസും മറ്റുള്ള രോഗികളും ഒക്കെ അവിടെ ക്ലാസ് കേൾക്കാനായിട്ട് വരുന്നു. പിന്നീട് അദ്ദേഹത്തിന് വയ്യാതായപ്പോൾ പ്രഭുപാദര് ഗായത്രി മന്ത്രം പറഞ്ഞു കൊടുക്കുകയുണ്ട്. ഗായത്രി മന്ത്രം ഉപദേശിച്ചു കൊടുത്തിട്ടും അദ്ദേഹത്തിന് അത് ഏറ്റു പറയാനായിട്ട് സാധിച്ചു. അപ്പൊ അവസാനം പ്രഭുപാദര്, നീ ഒന്നും ജപിക്കേണ്ട, നീ ഹരേ കൃഷ്ണ മഹാമന്ത്രം മാത്രം ജപിച്ചാൽ മതി എന്ന് പറയുകയുണ്ടായി. നീക്ക് വേറൊന്നും ആവശ്യമില്ല എന്ന് പറയും. അപ്പൊ അങ്ങനെ
പ്രഭുപാദര് ഇവിടെ ഉള്ളപ്പോൾ തന്നെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോയിട്ടുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് ശ്രീ ജയാനന്ദ പ്രഭു. അദ്ദേഹത്തിന്റെ തിരോഭാവ ദിനമാണ്. ഭഗവാന്റെ നിത്യലീലയിലേക്ക് തിരിച്ചു പോയതിന്റെ ദിനമാണ് ഇന്ന്. ഇപ്പൊ നമുക്കൊക്കെ പ്രാർത്ഥിക്കാം ഭഗവാന്റെ കാരുണ്യം ലഭിക്കാനും ആ വൈഷ്ണവന്റെ കാരുണ്യം ലഭിക്കുവാനുമായിട്ട്. ഇപ്പോ ഭക്തന്മാര് പറയുന്നു, എവിടെ രഥോത്സവം നടക്കുന്നുണ്ടോ അവിടെയൊക്കെ ജയാനന്ദ പ്രഭുപാദരും വന്ന് നോക്കും. രഥമൊക്കെ ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ടോ, പോകുന്നുണ്ടോ എന്നുള്ള കാര്യം. അപ്പൊ ഇത്രയുമാണ്. കുറെ കാര്യങ്ങളുണ്ട്. കുറച്ച് കാര്യങ്ങൾ ഞാൻ ചുരുക്കി പറഞ്ഞതാണ്. അപ്പൊ നമുക്ക് ആ വൈഷ്ണവന്റെ പാദത്തിൽ ആ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്റെ പാദങ്ങളെ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്താം. വാഞ്ചാകൽപതരുഭ്യ പതിദാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമനം. എന്റെ കൂടി വൈഷ്ണവൃന്ദിക്ക് ജയ, ശ്രീ പ്രഭുപാദിക്ക് ജയ, ഗുരുമരാജ്ക്ക് ജയ. ഹരേ കൃഷ്ണ. കുറച്ച് സമയം കൂടുതൽ എടുത്തു. ഹരേ കൃഷ്ണ. ഇന്നടുത്ത ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയ്യർത്താം. വേറെ സംശയങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് ഇവിടെ ചുരുക്കാം. ആർക്കെങ്കിലും